വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ പോലെയും നമ്മളിങ്ങനെ ഇതാക്കുന്നത് ഞങ്ങൾ ഒരു പാല് മേടിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ എന്നും കടയിൽ നിന്ന് മേടിക്കുന്നില്ല, ഞങ്ങൾ അവിടെ ഒരു ഫാമുണ്ട്, അപ്പോൾ ഫാമിൽ നിന്ന് മേടിച്ചതാണ്. മറ്റേ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ അതിന് നെയ്യും ഇതൊക്കെ അവരെടുത്തിട്ടാണ് തരല്. പക്ഷെ ഫാമിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അതിനായിട്ട് ഒന്നും എടുക്കാതെ അവർ വിൽക്കുന്ന ഒരു സ്ഥലമാണ് ഫാം. അപ്പോൾ ഞങ്ങൾ ഫാമൊക്കെ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഫാം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ കാണുന്നതൊക്കെ അവർ ഇതാക്കുന്ന ഫാമ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പശുക്കൾക്കൊക്കെ കൊടുക്കുന്ന പുല്ല് അവർ തന്നെ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ആ കാണുന്നത് വളർത്ത് കൊടുക്കുന്ന ആൾക്കാരാണ്. കാണുന്നൊക്കെ നടക്കാം. അപ്പോൾ ഈ പശുവിന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നനച്ചു കൊടുക്കാണ്ട് പൈപ്പുകളാണ് ഈ കാണുന്ന കുറേ കോടുകളാണ്. അതൊക്കെ ഈ പുല്ല് നനച്ചു കൊടുക്കുന്ന സാധനമാണ്. അപ്പോൾ അവിടെ ഒരാൾ വളമിടുന്നത് കാണാൻ പറ്റും. ഈ പെരും ചൂടത്തൊക്കെയാണ് അവർ വളമിട്ട് ഇതാക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് പാലുമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നല്ല നീളത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് കഴിഞ്ഞിട്ട് പാല് കിട്ടുള്ളൂ. പാല് കഴിഞ്ഞിട്ടും തോന്നി ഞാൻ അവിടുന്ന് കൊണ്ടുവരണം. അപ്പോൾ കുറച്ചേരം വെയിറ്റ് ചെയ്യാം.
25 ദിർഹംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി മേടിക്കാം.